नमस्कार एल एंजि बिटे वीडियो स्वागत और नाला वीडियो कोरोना सिचुएशन आयु वीडियो इन नव्यू चीन तीर अद कंप्यूटर सेगमेंटे इपड़ी निकर बैक रिव्यू चाहे हीरो पैशन प्रो बी एस सिक्स मॉडल अब इन नमुक अव्यू क्यों कड़क इन ऑन रोड प्रईस पर रू वेरियंटा वरुद आद्य ड्रम मॉडल अदल डिस्क मॉडल अगर रू वेरियंटा वरुद अल ड्रमिने ऑन रोड प्रईस एण्ती एणायर रूपये वरुद डिस्क वेरियंटाव तुण्णर रूप अब इत फुल एक्सेसरी उल्पड़े उल्ला एमाउंट आणी तुण्णर वर एक्सेसरी इल्लेंगिल अदिलुम ताझे एमाउंट वरुवुल्लू अप्पो एंतालुम आटिंगल दिया हीरोयिले ओरु नंबर ञान वीडियोयिले ताझेयुम अतुपोले डिस्क्रिप्शनिलुम चेय्तिट्टुंड निंगल्क्क इतिन्टे एतेंकिलुम हीरो वण्डियुडे एमाउंटो कार्यंगळो डीटेल्स अरियणमेंकिल आ नंबरि विळिक्कावुन्नताण अप्पो नेरे नमुक्क वीडियोयिलेक्क कडक्काम अप्पो ई वीडियोयिल ञान उद्देशिक्कुन्नतेन्नु वच्चाल इतर यूस रिव्यू कूड़ी चेरत कम इतनापत् कोमीटर ओडिटो अब ई ओडिय समयत प्रश्न एंटे पोरायो अदी वीडियो उड़ा या श्रमिक कम मैलज वाणलो इन नोक कूटिमू प्लस अब नमुक नूटिमू नूर कं तेरे हीरो पैशन प्रो रिव्यूवे कड़क नाम कंप्यूटर सेगमेंट नोक अल मुन निर वाणी ई हीरो पैशन प्रो नमक एंजिन स्पेक क्यों नमुक नोक इतर नूटिपतिमू सी सी सिंगि सिलिंडर टू वाव फोर स्ट्रोक एयर कूलड फ्यूल इंजक्ट एंजीन वन इन नमक पवर टोर्क नोक अंज पवर अटूर आर पी एम अद टोर्क एट एम अट अयर आर पी एम मैक्सीम प्रोड्यूस ई पैशन प्रो कर्ब वेट नोक नूटिपानेट कोय कर्ब वेट वरुद ग्राउंड क्लियरेंस वो नूटी एण एम ग्राउंड क्लियरेंस वो इन या रिव्यू चुनाव ड्रम वेरियंट IBS इंटग्रेटेड ब्रेकिंग सिस्टम कॉम्बी ब्रेकिंग सिस्टम वन इत ड्रम वेरियंट नूटिमुपति एम ड्रम ब्रेक वन अब फ्रंट बैक अब सें डिस्क वेरियंट आज इरूटी नाप्त एम एम डिस्क ब्रेक फ्रंट ड्रम नोक एभिप्राय रूप नोक नयी तौसेंड पैशन प्रो ए डिस्क वेरियंट ना कुछ कूड़ी नमुक ब्रेकिंग कॉन्फिडेंस अभिका फ्रंट रियर साइड टायर साइज नोक नूर पद टयर वन एम आर एफ अदर तारतम्य वाले चेरिया टयर सैसा ए प्लाटे वो नोक सें प्लाटे इेपल चेरिया टयर नल्कि वन अब अब माइलेज कंसीडर चेरिया टयर को पशे वी ऑल इन ऑल ए वी प्लाट कंपेर കുറച്ചും കൂടി നല്ല സൈസ് തോന്നിക്കും കാണാൻ ഒരു ഗ്രാഫിക്സ് ആയാലും ശരി അതൊക്കെ നല്ല ഭംഗിയായിട്ട് തോന്നുന്നുണ്ട് പിന്നെ ഇതേ തന്നെ i3s ടെക്നോളജി ഉണ്ട് അതേപോലെ ഫ്യൂൽ ഇൻജക്റ്റഡ് എഞ്ചിൻ ആണ് പാഷൻ പ്രോയുടെ ഫ്യൂൽ ടാങ്ക് കപ്പാസിറ്റി വരുന്നത് 10 ലിറ്റർ ആണ് മൈലേജ് കമ്പനി പറയുന്നത് സിറ്റീസിൽ 68 ഉം അതേപോലെ ഹൈവേയിൽ 70 പ്ലസും ആണ് കമ്പനി പറയുന്നു അപ്പോൾ എൻ്റെ ഈ കസ്റ്റമറിന് ഇപ്പോ 9000 പ്ലസ് കിലോമീറ്റർ ആയി അപ്പം ഈ ഒരു സമയത്ത് നിലവിലെ
ആൾക്ക് കിട്ടുന്ന മൈലേജ് എന്ന് വെച്ചാൽ 60 മുതൽ 65 ഇതിനകത്താണ് ഇപ്പം കിട്ടുന്ന മൈലേജ്. അത് താരതമ്യേന വളരെ നല്ല മൈലേജ് തന്നെയെന്ന് പറയാം. ഇതാണ് ഇതിൻ്റെ ഹാലജൻ ബൾബാണ് ഹെഡ്ലൈറ്റ് വരുന്നത്, ടെയിൽ ലൈറ്റ് എൽ ഇ ഡി ആണ് വരുന്നത്. ഹാലജൻ ബൾബ് തന്നെയാണ് ഇൻഡിക്കേറ്ററും വന്നിരിക്കുന്നത്. പക്ഷേ ഹെഡ്ലൈറ്റിൻ്റെ നല്ല വെളിച്ചമാണ് രാത്രി കിട്ടുന്നതെന്നാണ് ഒന്ന് രണ്ട് കസ്റ്റമറിൽ നിന്നും അറിയാൻ കഴിഞ്ഞത്. നല്ല ബ്രൈറ്റായിട്ടുള്ള ലൈറ്റാണ് നൽകിയിരിക്കുന്നത്. പിന്നെ ടയർ സൈസ് വളരെ ചെറുതാണെന്ന് തന്നെ പറയാം. പിന്നെ നമുക്ക് ഇൻസ്ട്രുമെൻ്റ് ക്ലസ്റ്ററിലേക്ക് വരുമ്പോൾ അനലോഗ് പ്ലസ് ഡിജിറ്റൽ മീറ്ററാണ് നൽകിയിരിക്കുന്നത്. ഓഡോമീറ്റർ റീഡിങ്ങും അതേപോലെ ട്രിപ്പും ഫ്യൂൽ ഗേജും ഡിജിറ്റലിലാണ് നൽകിയിരിക്കുന്നത്. ട്രിപ്പ് ഒന്നേ ഉള്ളൂ. അതേപോലെ I3S ടെക്നോളജിയുടെ ഒരു ഇൻഡിക്കേഷനുണ്ട്. അതേപോലെ എൻജിൻ മാൾ ഫംഗ്ഷൻ ഫ്യൂൽ ഇഞ്ചക്ടറിൻ്റെയാണെന്ന് ഒന്ന് അതിൻ്റെ ഒരു എംബ്ലം ഉണ്ട്. അതേപോലെ ന്യൂട്രൽ ലൈറ്റ്, ഹെഡ്ലൈറ്റ് ഹൈ ബീം, അതേപോലെ ഇൻഡിക്കേറ്റർ, ഇത്രയും. ഇൻഡിക്കേറ്റർ ഒരു ബസർ ഉണ്ടായിരുന്നെങ്കിൽ നല്ലതായിരുന്നു എന്ന് എനിക്കും തോന്നി. അതേപോലെ കസ്റ്റമറും പറഞ്ഞായിരുന്നു ബസർ ഇല്ലാത്തതുകൊണ്ട് മിക്കപ്പോഴും ഈ ഇൻഡിക്കേറ്റർ ഇട്ടാൽ ഓഫ് ചെയ്യാൻ മറന്നു പോകുന്നു എന്നുള്ളൊരു ഇത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. കീ ഇവിടെ തന്നെയാണ് വരുന്നത്. നേരെ ഇവിടെ തന്നെയാണ് ഫ്യൂൽ ടാങ്ക്, 10 ലിറ്ററിൻ്റെ ഫ്യൂൽ ടാങ്ക് വന്നിരിക്കുന്നത്. ഇവിടെ ലെഫ്റ്റ് സൈഡിൽ പാസ്വിച്ച്, അതേപോലെ ഹെഡ്ലൈറ്റ് ഹൈ ബീം ലോ ബീം, ഹെഡ്ലൈറ്റിൻ്റെ ഹൈ ബീം ലോ ബീം, അത് ഇൻഡിക്കേറ്ററിൻ്റെ സ്വിച്ച്, അതിന് താഴെയായിട്ടാണ് ഹോണിൻ്റെ സ്വിച്ച്. നമുക്കൊന്ന് ഹോൺ അടിച്ചു നോക്കാം. അത്യാവശ്യം നല്ല സൗണ്ടുള്ള ഫോൺ തന്നെയാണ്. മിറർ, ഈ റബ്ബർ എപ്പോഴും ഊരി ഊരി പോവും, അത് ഇതിലങ്ങനെ ഒരുപാട് നേരം കിടക്കത്തില്ല. നല്ല വ്യൂവും കമാൻഡ് ആയിട്ടുള്ള മിറർ തന്നെയാണ് നൽകിയിരിക്കുന്നത്. റൈറ്റ് സൈഡിൽ എഞ്ചിനിൽ സെൽഫ് സ്വിച്ച് എന്ന് പറയാം അത്. ബാക്കി ഇത്രയാണ് അവിടെ വരുന്നത്. കുറച്ച് ദൂരം ഓടിച്ചു നോക്കിയിട്ടുണ്ട്. സീറ്റ് എൻ്റെ പ്ലാറ്റിനെ വെച്ച് നോക്കുമ്പോൾ അത്രയും കംഫർട്ടില്ല. എന്നാൽ ഇരിക്കുന്ന പൊസിഷനൊക്കെ നല്ല രീതിയിൽ തന്നെയാണ്, കാണാൻ ഒരു ലുക്കൊക്കെ ഉണ്ട്. യാത്ര ചെയ്യുമ്പോഴൊക്കെ നമ്മളിപ്പോൾ ദൂരെ നിന്ന് ഒരാൾ ഓടിച്ച് വരുമ്പോഴും കാണാനൊരു ലുക്കുണ്ട്. സൈസ് ഇല്ല എന്ന് നമുക്ക് തോന്നത്തില്ല ഈ വണ്ടിയിലെ. ഗ്രാഫിക്സ് ആയാലും ശരി, ഇതിൻ്റെ ഈ യെല്ലോ കളർ വരുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതേപോലെ ഇപ്പോൾ ലിമിറ്റഡ് എഡിഷൻ ഒരു റെഡ് വന്നു, അതിനേക്കാൾ എനിക്ക് ആ യെല്ലോ ആണ് കൂടുതൽ ഇഷ്ടമായത്. പിന്നെ 4-സ്പീഡ് ഗിയർ ബോക്സ് ആണ് വരുന്നത്. 4 ഗിയർ ബാക്കിലോട്ടാണ്. ഈ ഗിയർ സംബന്ധമായി എനിക്കൊരു പോരായ്മ തോന്നി, അത് കസ്റ്റമറും പറഞ്ഞതാണ്. ഞാനും ഓടിച്ച് നോക്കിയപ്പോൾ എനിക്കും അത് വന്നു. ഈ ഫസ്റ്റിൽ നിന്നും സെക്കൻഡിലോട്ടും അതേപോലെ സെക്കൻഡിൽ നിന്നും ഫസ്റ്റിലോട്ട് വരുമ്പോഴും നമുക്ക് ഈ അതേപോലെ ഫസ്റ്റിൽ നിന്ന് ന്യൂട്രലിലോട്ടും ന്യൂട്രലിൽ നിന്ന് ഫസ്റ്റിലോട്ടും ആ വരുന്ന സമയത്ത് കറക്റ്റ് ഗിയർ വീഴുന്നില്ല. ചില സന്ദർഭങ്ങളിൽ നമ്മൾ പെട്ട് നിർത്തി അത് പയ്യെ അനക്കിയൊക്കെ എടുക്കേണ്ട അവസ്ഥ വരുന്നുണ്ട്. അതെന്താണെന്ന് അറിയത്തില്ല. ഇതിൻ്റെ യൂസറും പറഞ്ഞു, അതേപോലെ എനിക്കും അത് പേഴ്സണലായിട്ട് തോന്നി ഓടിച്ച് നോക്കിയപ്പോൾ ആ ഗിയറിൻ്റെ ഒരു ഇഷ്യൂ. ഗിയർ ഡൗൺ ചെയ്യുകയാണ്. ഈ സൗണ്ടാണ് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഗിയർ മാറാൻ പാട്. അപ്പോൾ ന്യൂട്രലായി. പിന്നെ ഈ സീറ്റിങ്ങിൽ ഒരു പോരായ്മ എന്ന് വെച്ചാൽ ഈ പൂച്ചയ്ക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഈ പൂച്ച അതേപോലെ കാക്ക അങ്ങനെയുള്ളതൊക്കെ വന്ന് കൊത്തി കീറും, അല്ലെങ്കിൽ കീറിപ്പോകാൻ സാധ്യതയുണ്ട്. സീറ്റ് കവർ ഇടുന്നത് നല്ലതാണ് എന്നെനിക്ക് തോന്നി. സോറി, ഇത് സീറ്റ് കവർ ഇട്ടതാണ്, അതാണ് കടിച്ച് കയറിയത്. അപ്പം കമ്പനി ഇതിലാണെങ്കിൽ പാഷൻ പ്രോ എന്നോ അങ്ങനെ എന്തോ ഒരു എഴുത്ത് വരും. അപ്പോൾ ആ എഴുത്ത്, അപ്പോൾ ഇതിന് സീറ്റ് കവർ ഇട്ടിരിക്കുകയാണ്, ആ കവറാണ് കടിച്ച് കയറിയിരിക്കുന്നത്. അപ്പോൾ നല്ലൊരു ഗ്രാബ് ഹാൻഡിലാണ്. അതേപോലെ ഹീറോ എന്നുള്ള സ്റ്റിക്കറിങ് കാണാം. ടെയിൽ ലൈറ്റ് LED ടെയിൽ ലൈറ്റാണ് നൽകിയിരിക്കുന്നത്. നല്ലൊരു മഡ് ഗാർഡ് നൽകിയിരിക്കുന്നു. സൈലൻസർ,
സൈലൻസറിന് ഒരു സ്കിഡ് പ്ലേറ്റ് നൽകിയിരിക്കുന്നു. ഡ്യുവൽ ഷോക്ക് ആണ് റിയർ വന്നിരിക്കുന്നത്. അതേപോലെ സെൽഫും ഉണ്ട്, കിക്ക് സ്റ്റാർട്ടും ഉണ്ട്. ബാറ്ററി ഡൗൺ ആയി വഴിയിലാവും എന്ന് പേടിക്കണ്ട, നമുക്ക് കിക്ക് അടിച്ച് സ്റ്റാർട്ട് ചെയ്ത് പോവാം. ഗ്രൗണ്ട് ക്ലിയറൻസ് നേരത്തെ പറഞ്ഞായിരുന്നു 180 mm ആണ് ഗ്രൗണ്ട് ക്ലിയറൻസ് വരുന്നത്. അതേപോലെ VSX വാഹനങ്ങളിൽ കാണാമെന്നാണ് കാറ്റലിറ്റിക് കൺവെർട്ടർ, അതും ഇതിൽ നൽകിയിട്ടുണ്ട്. പിന്നെ ഈ വണ്ടി നമുക്ക് വളരെ ലോ മെയിൻ്റനൻസ് ആണെന്ന് തന്നെ പറയാം. ഏകദേശം ഒരു 400 രൂപയ്ക്ക് അകത്തേക്കേ ആവുന്നുള്ളൂ സർവീസ്. വളരെ ചീപ്പ് മെയിൻ്റനൻസ് കോസ്റ്റേ ആവുന്നുള്ളൂ. ഇനി ഇതിലെ ഗുണങ്ങളെന്ന് വെച്ചാൽ മൈലേജ് ഉണ്ട്, താരതമ്യേന ഒരു പ്രൈസിങ്ങിൽ നല്ല മൈലേജ് ഉള്ളൊരു വണ്ടിയാണ്. ഇതിൻ്റെ പോരായ്മ ഞാൻ പറഞ്ഞു, ആ ഗിയറിൻ്റെ ഒരു കാര്യം ഞാൻ പറയുന്നുണ്ട്. അതേപോലെ സൈഡ് റൈറ്റ് സൈഡിൽ ഈ ലേഡീസ് ഹാൻഡിൽ, അത് ബോഡി ടച്ച് ചില സമയത്ത് വരുന്നുണ്ട്. അതേപോലെ ഇടയ്ക്കിടയ്ക്ക് നമ്മളെ കാലിൽ തട്ടാൻ സാധ്യതയുണ്ട്. ഇതേ നമ്മളിപ്പം കയറി ഇരുന്ന് വരുമ്പം കാല് വരുന്ന ഭാഗത്തായിട്ടാണ് ഇത് വരുന്നത്. അത് കുറച്ചും കൂടി വേറെ രീതിയിൽ എങ്ങാനും ആക്കിയാൽ കൊള്ളാമായിരുന്നു എന്ന് തോന്നി. കാരണം നമുക്ക് അത്യാവശ്യം സാധനങ്ങളൊക്കെ കൊണ്ടുപോകാനാണല്ലോ ലേഡീസ് ഹാൻഡിൽ. അതേപോലെ ലേഡീസിന് പിടിക്കുകയും വേണം, നമുക്ക് ലഗേജ് കൊണ്ടുപോവുകയും വേണം. പിടിക്കാൻ പാടാണ്. അപ്പോൾ ആ ഒരു ഇത് പോരായ്മയായിട്ട് എനിക്ക് തോന്നി. പിന്നെ ഞാൻ ഒരു കമ്പ്യൂട്ടർ ബൈക്കാണ് ഉപയോഗിക്കുന്നത് കൊണ്ട് അതിൻ്റെ കൂടി കാര്യങ്ങൾ പറയാം. ഇപ്പം നമ്മളിപ്പോൾ ഒരു വണ്ടി എടുക്കാൻ പോകുന്നു, എനിക്ക് മെയിൻ കൺസിഡർ ചെയ്തത് മൈലേജായിരുന്നു. മൈലേജ് അതിൽ തന്നെ ഒത്തിരി റൈഡിങ് കംഫർട്ടുള്ള ഇച്ചിരി നല്ല വണ്ടി എടുക്കണം എന്നുള്ള രീതിയിൽ എടുത്തതാണ് പ്ലാറ്റിന. ഞാൻ പ്ലാറ്റിന BS4 ആണ് എടുത്തത്. BS6 സൂപ്പറാണ്. അപ്പോൾ അതിന് എനിക്ക് ഒരു 70-75 മൈലേജ് കിട്ടുന്നുണ്ട്. ഇപ്പോൾ 70-75 മൈലേജ്. ഇപ്പം എനിക്ക് തോന്നുന്നു പ്ലാറ്റിനയുടെ ഓൺ റോഡ് പ്രൈസ് 87,000-88,000 രൂപയാണ്. അപ്പോൾ ആ ഒരു പ്രൈസിലാണ് ഇതും വരുന്നത്. ഇത് ഫ്യൂൽ ഇഞ്ചക്റ്റഡ് ആണ്, അതിപ്പോൾ കാർബറേറ്റർ സിസ്റ്റമാണ് അതിൽ വരുന്നത്. ഇത് ഫ്യൂൽ ഇഞ്ചക്റ്റഡ് ആണ്. പിന്നെ ലോ കോസ്റ്റിൽ കൊണ്ടുനടക്കാം, അത്യാവശ്യം നല്ല ഭംഗിയുണ്ട്. പിന്നെ പാർട്സിനൊന്നും ബുദ്ധിമുട്ട് വരത്തില്ല. ഹീറോ ഒരുപാട് വാഹനങ്ങൾ ഇത് ഇറങ്ങുന്നുണ്ട്. അപ്പോൾ അത്യാവശ്യം പാർട്സുകളെല്ലാം കിട്ടുന്നുണ്ട്, ലോ കോസ്റ്റാണ്. ഇന്നത്തെ സമയത്ത് നമ്മളിപ്പം വളരെ മൈലേജ് ഉള്ള വണ്ടികൾ നോക്കുന്നതിൽ ഒന്ന് നിങ്ങൾക്ക് ഉൾപ്പെടുത്താവുന്ന ഒരു വണ്ടി തന്നെയാണ്. കാരണം ഒരു 60-65 എന്ന് പറഞ്ഞാൽ വളരെ കുറവാണെന്നൊന്നും പറയത്തില്ല. ഈ ഒരു എമൗണ്ടിൽ, ഒരു 90,000 എമൗണ്ടിൽ നമുക്കൊരു നല്ല മൈലേജ് കിട്ടുന്ന, അത്യാവശ്യം കാണാൻ നല്ല ഭംഗിയുള്ളൊരു വണ്ടി തന്നെയാണ് ഈ പാഷൻ പ്രോ. പിന്നെ ഓടിക്കാനും വളരെ കംഫർട്ടാണ് കേട്ടോ. അപ്പോൾ ഞാൻ പ്ലാറ്റിന ഉപയോഗിക്കുന്നതുകൊണ്ട് പ്ലാറ്റിനയുടെ ഒരു സൗണ്ട് വേറെ രീതിയാണ്. അതേപോലെ ഇതിൻ്റെ ഒരു സ്റ്റാർട്ടിങ് സൗണ്ടും, അതേപോലെ വാഹനം ഓടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്തെന്ന് വെച്ചാൽ നമുക്കൊരു ഇലക്ട്രിക് ഓട്ടോയിലൊക്കെ പോകുന്ന ഒരു ഫീലാണ്. ഒരു ചെറിയൊരു സൗണ്ട് മാത്രമേ ഉള്ളൂ. അതേപോലെ നമ്മൾ ഓണാക്കുന്ന സമയത്ത് ഫ്യുവൽ ഇഞ്ചക്ടറിൻ്റെ ഒരു സൗണ്ടോടെയാണ് ഓണാവുന്ന കീ. എത്രത്തോളം കേൾക്കാൻ കഴിയുമെന്ന് അറിയത്തില്ല, നല്ല കാറ്റുണ്ട്. അതൊന്ന് സ്റ്റാർട്ട് ചെയ്ത് നോക്കാം. ഇനി ഇതിൻ്റെ മാക്സിമം സ്പീഡ് പറയാം. 94 km/h ആണ് മാക്സിമം സ്പീഡ് പറയുന്നത്. അപ്പോൾ ഈ 94 സ്പീഡ് പറയുന്നെങ്കിലും എൻ്റെ പ്ലാറ്റിനയിലുള്ള അതേ ഒരു ഫീച്ചർ ഇതിലുമുണ്ട്. 55-60 km/h സ്പീഡ് കഴിയുമ്പോൾ നല്ല വൈബ്രേഷൻ നല്ല രീതിയിൽ അറിയുന്നു. അത് നല്ലൊരു ഫീച്ചറാണ്, തീർത്തും നല്ലൊരു ഫീച്ചറാണ്. കാരണം അതിന് മുകളിലോട്ട് നമുക്ക് പോകാനുള്ള ഒരു പ്രവണത കുറയും. നമ്മളെ തൊടയും മൂടും ഈ മൂഡ് ഭാഗമൊക്കെ നല്ല രീതിയിൽ വൈബ്രേറ്റ് ചെയ്യുമ്പോൾ നമ്മൾ പയ്യെ സ്പീഡ് കുറയ്ക്കാനേ ശ്രമിക്കുള്ളൂ. അതുകൊണ്ട് സേഫ് ആയിട്ട് പോകാൻ പറ്റിയ സ്പീഡ് 50-55. അതിന് മുകളിലോട്ട് ദയവ് ചെയ്ത് ഈ വണ്ടി എടുത്ത് പോകാൻ ശ്രമിക്കാതിരിക്കുക. നിങ്ങൾക്ക് ആ ഒരു ബ്രേക്കിങ്ങിൽ വണ്ടി കറക്റ്റ് നിർത്താൻ പറ്റണമെങ്കിൽ ആ ഒരു സ്പീഡിൽ പോയാൽ മതി.
കൂടുതൽ പറപ്പിക്കാൻ വേണ്ടിയുള്ളവരാണെങ്കിൽ ഇത് എടുക്കാതിരിക്കുക, എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ വരാം. അതിന് പ്ലാറ്റിന ആയാലും അത് തന്നെ, കാരണം ഒന്നാമത് ഇതിന് ടയർ സൈസൊക്കെ കുറവാണ്. നമ്മൾ അത്യാവശ്യം നമ്മൾ നല്ല രീതിയിൽ സഡൻ പിടിച്ചാൽ ചിലപ്പോൾ റോഡ് കണ്ടീഷൻ എങ്ങനെയുള്ളതെന്ന് അറിയത്തില്ല, വീഴാനൊക്കെ സാധ്യതയുണ്ട്. അപ്പം ശ്രദ്ധിച്ച് ഓടിക്കുക, ഡ്രൈവ് സേഫ്, ഹെൽമെറ്റൊക്കെ യൂസ് ചെയ്യുക. പിന്നെ പറയാൻ വിട്ടുപോയ അതേപോലെ ഇടയ്ക്കിടയ്ക്ക് ഈ സെൻട്രൽ സ്റ്റാൻഡിൻ്റെ അവിടെയും അതേപോലെ ഈ സൈഡ് സ്റ്റാൻഡിൻ്റെ അവിടെയും ഓയിലോ അല്ലെങ്കിൽ എന്തെങ്കിലും WD-40 അല്ലെങ്കിൽ ഓയിലോ അങ്ങനെ തേക്കാൻ ശ്രമിക്കുക. അല്ലെങ്കിൽ നല്ല ടൈറ്റ് ആയിരിക്കും, ഇതിപ്പോൾ ടൈറ്റായിരിക്കുകയാണ്. അതേപോലെ ഫുട് റെസ്റ്റൊക്കെ നൽകിയിട്ടുണ്ട്, അതേപോലെ സാരി കാർഡുണ്ട്. ലേഡീസിനൊക്കെ പോകാൻ വളരെ കംഫർട്ട് തന്നെയാണ്. 3S ടെക്നോളജി, ഇതിനെക്കുറിച്ച് പറയാതെ പോകാൻ പറ്റൂലല്ലോ. ഇപ്പം ഹീറോ വാഹനങ്ങളിലെ എല്ലാത്തിലും, ഹീറോയുടെ ഏത് വണ്ടി എടുത്തു നോക്കിയാലും ഒരുവിധമുള്ള, ഇപ്പം ഈ കമ്മ്യൂട്ടർ സെഗ്മെൻ്റ് ആയാലും സ്പ്ലെൻഡർ അങ്ങനെയുള്ള ഏത് മോഡൽ എടുത്താലും, ഇത് തോന്നുന്നു എക്സ്പൾസിൽ ഇല്ലെന്നാണ് തോന്നുന്നത്. ഹീറോ വാഹനങ്ങളിൽ ഇപ്പം പാഷൻ പ്രോയിലായാലും സ്പ്ലെൻഡറിലൊക്കെ ആയാലും I3S ടെക്നോളജി ഉണ്ട്. ഈ ടെക്നോളജി എന്ന് വെച്ചാൽ നമ്മൾ ഇപ്പോൾ ഒരു തിരക്ക് പിടിച്ച് ഇപ്പോൾ സിഗ്നലിൽ നിന്ന് കിടക്കുന്ന സമയത്ത് കൂടുതൽ മൈലേജ് കിട്ടാനും കൂടിയാണ് ഈ ടെക്നോളജി കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ നമുക്കിനി I3S ടെക്നോളജി എങ്ങനെയാണ് വർക്കാവുന്നതെന്ന് ഒന്ന് ജസ്റ്റ് നോക്കാം. ഇപ്പോൾ ഒരു സിഗ്നലിലേക്കാണ് നമ്മൾ എത്തുന്നതെന്ന് പ്രതീക്ഷിച്ച് ഗിയർ ഡൗൺ ചെയ്യുകയാണ്. ഗിയർ ഡൗൺ ചെയ്ത് ന്യൂട്രലായി I3S ടെക്നോളജിയുടെ ലൈറ്റ് ഇൻഡിക്കേഷൻ, ഇപ്പം ക്ലച്ച് റിലീസ് ചെയ്യുകയാണ്. I3S ടെക്നോളജിയുടെ ലൈറ്റ് ഓണായി, ഇപ്പോൾ വണ്ടി ഓഫായി. ഇനി നമ്മൾ ക്ലച്ച് എടുക്കുമ്പോൾ, ക്ലച്ച് പിടിച്ചപ്പോൾ വണ്ടി സ്റ്റാർട്ടായി. ഇനി ഗിയർ മാറി നമുക്ക് യാത്ര തുടങ്ങാം. കാണാൻ കഴിയുന്നുണ്ടോ എന്നറിയത്തില്ല, ഇവിടെ ഒരു സൈഡ് സ്റ്റാൻഡ് ഇൻഡിക്കേഷനും ഉണ്ട്. നമുക്ക് സൈഡ് സ്റ്റാൻഡ് കിടക്കുകയാണെങ്കിൽ, ഇപ്പം സൈഡ് സ്റ്റാൻഡ് കിടക്കുകയാണ്, നമുക്ക് സ്റ്റാർട്ട് ചെയ്ത് നോക്കാം. പക്ഷേ ഗിയർ ഇട്ടാൽ സൈഡ് സ്റ്റാൻഡ് ഇൻഡിക്കേഷനേ ഉള്ളൂ, പക്ഷേ വണ്ടി മൂവ് ആവുന്നുണ്ട്. ഇനി അത് കംപ്ലൈൻ്റ് ആണോ എന്ന് അറിയാൻ വയ്യ. കാരണം ഇൻഡിക്കേഷൻ കത്തിക്കിടക്കുന്നുണ്ട്, പക്ഷേ സൈഡ് സ്റ്റാൻഡ് ഓഫ് ആവുന്നില്ല. അപ്പം എഞ്ചിൻ ഓഫ്, കട്ട് ഓഫ് ഇല്ല. ഓടിക്കാനൊക്കെ വളരെ യാത്രാസുഖമുള്ള വണ്ടി തന്നെയാണ് പാഷൻ പ്രോ. ഇതിൽ ഒരു ഒറ്റ സ്ട്രെച്ചിൽ നമ്മളിപ്പോൾ ഒരു 50 കിലോമീറ്ററിനകത്തൊക്കെ പോകത്തുള്ളൂ, ആ റേഞ്ചിൽ ഒരു യാത്രാസുഖം കിട്ടത്തുള്ളൂ. ഇല്ല, നമുക്കൊരു സേഫ് മൈലേജ് കറക്റ്റൊക്കെ കിട്ടണമെങ്കിൽ ഏറ്റവും സുഖപ്രദമായി യാത്ര ചെയ്യണമെങ്കിൽ ഒരു 40-50 റേഞ്ചിൽ പോകുന്നതായിരിക്കും നല്ല ഒരു യാത്രാ കംഫർട്ട് എന്ന് പറയുന്നത്. 50-60 പോയി പെട്ടെന്ന് കയറി ബ്രേക്കൊക്കെ പിടിച്ച സമയത്ത് നല്ല രീതിയിൽ നിൽക്കത്തില്ല, സ്കിഡ് ആവാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അതുപോലെ നേരത്തെ ഞാൻ പറഞ്ഞിരുന്ന ആ ഒരു പ്രശ്നം വരുന്നുണ്ട്, ഈ സെക്കൻഡിൽ നിന്ന് ഫസ്റ്റിലോട്ടും ഫസ്റ്റിൽ നിന്ന് സെക്കൻഡിലോട്ടൊക്കെ ഇടുന്ന സമയത്തൊരു കറക്റ്റ് ഗിയർ വീഴാത്ത ഒരു അവസ്ഥ അതിപ്പോഴും ഉണ്ട്. അത് എല്ലാ മോഡലിലും ഇല്ല, ചില പ്രോ മോഡലുകളിൽ ഈ ഒരു കംപ്ലൈൻറ്റ് കാണിക്കുന്നുണ്ട്. സിറ്റീസിലൊക്കെ ഫ്ലിക്ക് ചെയ്ത് കൊണ്ടുപോകാൻ പറ്റിയ വണ്ടിയാണ്, കാരണം തിരക്കിൽ കൂടെയൊക്കെ നമുക്ക് ഒഴിച്ച് വെട്ടിച്ചൊക്കെ എടുത്തുകൊണ്ട് പോവാം. പ്ലാറ്റിനേക്കാളും ഇതിന് പവറും ടോർക്കും കൂടുതലാണെങ്കിൽ പോലും എനിക്ക് കുറച്ചും കൂടി പവർ ഫീൽ ചെയ്യുന്നത് റൈഡിങ് ടൈമിൽ പ്ലാറ്റിനയിലാണ്. പോരെങ്കിൽ അതിലൊരു 5th ഗിയറും കൂടി ഉണ്ട്,
കുറച്ചും കൂടി ഫ്യൂൽ എഫിഷ്യൻസി കിട്ടുകയും ചെയ്യും. ഇതിൽ നമ്മളൊരു 40 അടുപ്പിച്ച് അല്ലെങ്കിൽ 30 റേഞ്ചിലൊക്കെ പോവുകയാണെങ്കിൽ ഫോർത്ത് ഗിയർ ആണെങ്കിൽ ഒരു ഒരു സ്ട്രഗിളിംഗ് ഉണ്ട്. നമ്മൾ 40 മേലെ കയറിയാൽ മാത്രമേ 40 അല്ലെങ്കിൽ 40 മേലെ വന്നാലേ ഒരു റൈഡിങ് എഫേർട്ട് കൂടുതൽ കിട്ടത്തുള്ളൂ.